ഇല്ലല്ല അത് വേണം. അലൂമിനിയം കുക്കർ 5 ഇപ്പോൾ ലഭിക്കുന്നു 275 രൂപയ്ക്ക്. 300 രൂപ ഇപ്പോൾ ലഭിക്കുന്നു 180 രൂപയ്ക്ക്. 330 രൂപ വില വരുന്ന 699 രൂപയ്ക്ക്. 920 രൂപ വില വരുന്ന നോട്ട് സെറ്റ് ഇപ്പോൾ ഇപ്പോൾ ലഭിക്കുന്നു. രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് തികച്ചും സൗകര്യമായി ലഭിക്കുന്നു. ചിക്കൻ നൂഡിൽസ് അലൂമിനിയം കുക്കർ 5 ലിറ്റർ ഇപ്പോൾ ലഭിക്കുന്നത്. ഹൈദരാബാദിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ബിസ്മില്ലാഹ് നിങ്ങൾക്കായി ലഭിക്കുന്നു 29 രൂപ. ചെറുപയർ 1 കിലോ 315 രൂപ വില യെല്ലോ സോസ് ഇപ്പോൾ ലഭിക്കുന്നു 20 രൂപ. 330 രൂപ വില നെക്സ്റ്റ് ബാത്തിങ് സോപ്പ് ഇപ്പോൾ ലഭിക്കുന്നു 220 ഡിറ്റർജന്റ് ലിക്വിഡ് ഇപ്പോൾ ലഭിക്കുന്നു 109 രൂപയ്ക്ക്. ഇപ്പോൾ ലഭിക്കുന്നു 1440 ലിറ്ററിൽ ബീറ്റ്റൂട്ട് 1 കിലോ 29 രൂപ 90 പൈസ. കപ്പ 1 കിലോ 29 രൂപ 90 പൈസ. കോളിഫ്ലവർ 1 പീസ് 26 രൂപ 90 പൈസ. സ്വീറ്റ് കോൺ 16 രൂപ 90. പൈനാപ്പിൾ 36 രൂപ 90 പൈസ. യോഗ ബാബിയിലേക്ക് MRP നിന്നും 50 നാച്ചുറൽ ജ്യൂസ് MRP നിന്നും 50% വിലക്കുറവിൽ ഇപ്പോൾ ലഭിക്കുന്നു. കോച്ചിങ് സ്നാക്സ് MRP നിന്നും 50% വിലക്കുറവിൽ ഇപ്പോൾ ലഭിക്കുന്നു. 139 രൂപ വില വരുന്ന ഇളനാട് ബക്കറ്റ് ഇപ്പോൾ ലഭിക്കുന്നു 99 രൂപയ്ക്ക്. 49 രൂപയ്ക്ക് ലഭിക്കുന്നു. ലേഡി ഫെയർ 299 രൂപ മുതൽ എനിക്ക് ഇപ്പോൾ ലഭിക്കുന്നു. 139 രൂപ വില വരുന്ന ഇളനാട് അലൂമിനിയം കുക്കർ 5 ലിറ്റർ ഇപ്പോൾ ലഭിക്കുന്നു. സ്വാഗതം. ബിസ്മില്ലാഹ് നിങ്ങൾക്കായി ലഭിക്കുന്നു 555 രൂപ വില വരുന്ന യെല്ലോ റൈസ് കറി ഇപ്പോൾ ലഭിക്കുന്നു 469 രൂപയ്ക്ക്. 375 രൂപ വില വരുന്ന ലഭിക്കുന്നു. ഇപ്പോൾ ലഭിക്കുന്നു 180 രൂപയ്ക്ക്. 330 രൂപ വില വരുന്ന നെക്സ്റ്റ് ബാത്തിങ് സോപ്പ് 50 രൂപ വില വരുന്ന ബ്ലൂബെറി അലൂമിനിയം കുക്കർ 5 ലിറ്റർ ഇപ്പോൾ 109 രൂപയ്ക്ക്. 990 രൂപ ഏതാണ് ബെറ്റർ? സ്പൈസി Gracias.